ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ അല്ലൂസ് വേൾഡ് എന്ന ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് ബ്രെഡ് ചീസ് സാൻഡ്വിച്ചാണ്. കുറഞ്ഞ ചിലവിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സാൻഡ്വിച്ചും കൂടിയാണിത്. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ആയിട്ടുള്ള ബ്രെഡ് ചീസ് സാൻഡ്വിച്ച് നമുക്ക് ഇന്ന് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 3 മുട്ട എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇവിടെ ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളി ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു മുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു പാൻ എടുത്തിരുന്നു. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് അത് നന്നായി ചൂടായി വന്നതിന് ശേഷം അതൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് ഞാൻ ഇവിടെ അൽമറായിൻ്റെ 2 ചീസ് ക്യൂബ് അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ അതിലോട്ട് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കണം. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. അതുപോലെ തന്നെ ഞാൻ അതിലോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് അതിലോട്ട് ഞാനിവിടെ കുറച്ച് കുക്കുംബർ ചേർത്ത് കൊടുക്കണം. ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള കുക്കുംബർ, അതൊരു കടിക്ക് വേണ്ടിയാണ്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കും. എന്നിട്ട് നമ്മുടെ എടുത്ത് വെച്ചിട്ടുള്ള മാവ് ഞാനത് ബ്രെഡിൻ്റെ ഉള്ളിലാക്കി കൊടുക്കണം. ഞാനിവിടെ ബ്രെഡ് 2 കഷ്ണാക്കി കണ്ട് എടുത്ത് വെച്ചിരുന്നു. ഞാൻ റോസ്റ്റ് ചെയ്ത് എടുത്ത ബ്രെഡാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്ക് കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സാൻഡ്വിച്ച് കൂടിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.